Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫ്രിഡ്ജ് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് കേട്ടോ. ഇപ്പോൾ ഫ്രിഡ്ജ് ഇല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവത്തില്ലല്ലേ, എല്ലാ വീടുകളിലും ഫ്രിഡ്ജ് ഉണ്ടാവും. ഇപ്പോൾ ഫ്രിഡ്ജ് ഇല്ലാതെ നമുക്കാർക്കും പറ്റത്തില്ല. നമ്മൾ എന്ത് സാധനം ഉണ്ടെങ്കിലും ഫ്രിഡ്ജിലോട്ടാണ് വെച്ച് കൊടുക്കുന്നത്. എന്നാൽ നമ്മൾ ആരെങ്കിലും ഫ്രിഡ്ജിനെ വേണ്ട രീതിയിൽ കെയർ ചെയ്യാറുണ്ടോ? ഒരിക്കലും ഇല്ല. നമ്മുടെ വീട്ടിൽ ഒരു റെസ്റ്റും ഇല്ലാതെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഉപകരണം ഫ്രിഡ്ജ് മാത്രമായിരിക്കും. വേറെ ഏത് ഉപകരണം ആയാലും നമ്മൾ ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്തിട്ട് അത് ഓഫ് ചെയ്ത് വെക്കുകയാണ് പതിവ്. എന്നാൽ ഫ്രിഡ്ജ് ആണെങ്കിലോ കറണ്ട് ഉള്ള സമയം അത്രയും ഓൺ ആക്കിയിട്ട് അത് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഫ്രിഡ്ജ് ഫുൾ ടൈം വർക്ക് ചെയ്യിക്കുകയാണെങ്കിൽ അതിലുള്ള കോയിൽസ് ഒക്കെ പെട്ടെന്ന് ചൂടാവുകയും അത് പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് കറണ്ട് ബില്ല് നല്ല രീതിയിൽ വരികയും ചെയ്യും. അതുകൊണ്ട് ഡെയിലി മിനിമം 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജ് നമ്മൾ ഒന്ന് ഓഫ് ചെയ്തിടാനായിട്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെ ചെയ്യുന്ന വഴി നമുക്ക് കറണ്ട് ബില്ലും കുറയ്ക്കാൻ പറ്റും, അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിന് കുറച്ച് റെസ്റ്റും കിട്ടും. അപ്പോൾ പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ഇങ്ങനെ ഓഫ് ചെയ്ത് ഇടുമ്പോഴത്തേക്കും ഫ്രിഡ്ജിലിരിക്കുന്ന സാധനങ്ങളൊക്കെ ചീത്തയായി പോകത്തില്ലേ എന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. 2-3 മണിക്കൂർ ഫ്രിഡ്ജ് ഓഫാക്കിയിട്ടെന്നും പറഞ്ഞിട്ട് അതിലുള്ള സാധനങ്ങളൊന്നും ചീത്തയായി പോകത്തുമില്ല. മാത്രമല്ല നമുക്ക് കറണ്ട് ബില്ല് കുറയ്ക്കാനും പറ്റും, നമ്മുടെ ഫ്രിഡ്ജിന് ഒരു റെസ്റ്റും കിട്ടും. ഞാനിവിടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴാണ് എന്നും ഡെയിലി ഇവിടെ ലൈറ്റൊക്കെ ഇടുന്നത്. ആ സമയമാകുമ്പോൾ ഫ്രിഡ്ജ് അങ്ങ് ഓഫ് ചെയ്തിടും. എന്നിട്ട് നമ്മൾ കിടക്കാൻ നേരത്താണ് ഫ്രിഡ്ജ് ഓൺ ആക്കുന്നത്. ഇങ്ങനെ ഫ്രിഡ്ജ് 2-3 മണിക്കൂർ ഡെയിലി ഒന്ന് ഓഫ് ചെയ്തിടുവാണെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജ് ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യും. പിന്നെ പല ഫ്രിഡ്ജുകളിലും കാണുന്ന ഒരിതാണ് ഫ്രീസറിൽ ഇതുപോലെ ഐസ് കട്ട പിടിച്ച് കിടക്കുന്നത്. പലരും പറയുന്ന കേട്ടുണ്ട് ഫ്രീസറിൽ ഇതുപോലെ കട്ട പിടിക്കുന്നതൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നതാണ് എന്നൊക്കെ. പക്ഷെ അങ്ങനെ അല്ല കേട്ടോ. നമ്മൾ ഇതുപോലെ ഫ്രിഡ്ജ് ഡെയിലി 2 മണിക്കൂർ ഓഫ് ചെയ്ത് വിടുവാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാവത്തേ ഇല്ല. പിന്നെ പലരും ചെയ്യുന്നൊരു തെറ്റാണ്, മീനും ഇറച്ചിയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുക എന്നുള്ളത്. നമ്മൾ മീനൊക്കെ അതുപോലെ തന്നെ ഫ്രീസറിലേക്ക് കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മീനിൽ ഒരുപാട് മണ്ണൊക്കെ കാണും. അപ്പോൾ ഈ മണ്ണ് ഒലിച്ചിറങ്ങി ഫ്രീസറിലെ ഹോൾ അടയുവാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിൽ നിന്നും വെള്ളം ഒരിക്കലും ഉരുവി പോവാതാവുകയും നമ്മുടെ ഫ്രിഡ്ജ് പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആയി പോവുകയും ചെയ്യും. അതുകൊണ്ട് മീനൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ അപ്പോൾ തന്നെ നല്ല രീതിയിൽ ഒന്ന് കഴുകി ഇതുപോലെ വെള്ളം നിറച്ചതിന് ശേഷം ഒരു പാത്രത്തിലാക്കി അടച്ച് ഫ്രീസറിൽ വെക്കുവാണെങ്കിൽ മാസങ്ങളോളം മീൻ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ടും പറ്റും. അതുപോലെ തന്നെ പലരും ചെയ്യുന്നൊരു തെറ്റാണ് ഫ്രിഡ്ജ് അടിക്കടി തുറക്കുന്നത്. നമ്മൾ അടുക്കളയിൽ കുക്ക് ചെയ്യാനൊക്കെ നിൽക്കുന്ന സമയത്താണെങ്കിൽ ഓരോ സാധനം എടുക്കാനും നമ്മൾ ഓരോ തവണ പോയി ഫ്രിഡ്ജ് തുറക്കാറുണ്ട്. അങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് കറണ്ട് ബില്ല് നല്ല രീതിയിൽ വരും കേട്ടോ. അതുകൊണ്ട് കുക്കിങ്ങിന് മുന്നേ ആയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് സാധനങ്ങൾ ആവശ്യമുള്ളതെല്ലാം ഒന്നിടത്ത് പുറത്ത് വയ്ക്കണം. അങ്ങനെ ചെയ്യുവാണെങ്കിൽ അടിക്കടിയുള്ള ഈ ഫ്രിഡ്ജ് തുറക്കൽ നമുക്ക് ഒഴിവാക്കാനും പറ്റും, അതുപോലെ തന്നെ നമുക്ക് കറണ്ട് ബില്ലും കുറയ്ക്കാനായിട്ടും പറ്റും. ഇനി നമ്മളൊക്കെ ചെയ്യുന്നൊരു തെറ്റാണ്, എന്ത് സാധനം വീട്ടിൽ ബാക്കി വന്നാലും അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് ഒന്നിടത്ത് വെച്ച് കൊടുക്കുക എന്നുള്ളത്. നമ്മളിതുപോലെ കുത്തി നിർത്തിയ സാധനങ്ങൾ ഫ്രിഡ്ജിൽ വയ്ക്കുവാണെങ്കിൽ അതിനനുസരിച്ചുള്ള കപ്പാസിറ്റി ഫ്രിഡ്ജിനുണ്ടാവത്തില്ല. ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഫ്രിഡ്ജിൽ കുത്തിയറച്ച് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കറണ്ട് യൂസ് ചെയ്യും. അത് കാരണം നമുക്ക് ഒരുപാട് കറണ്ട് ബില്ല് വരികയും ചെയ്യും. അതുകൊണ്ട് ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി പലർക്കും ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണ് ഫ്രിഡ്ജിലുണ്ടാവുന്ന ബാഡ് സ്മെല്ല്. അപ്പോൾ ആ ബാഡ് സ്മെല്ല് ഉണ്ടാകാതിരിക്കാനായിട്ട് ഫ്രിഡ്ജ് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്യണം. എല്ലാ സാധനങ്ങളും ട്രേകളും ഒക്കെ പുറത്തേക്ക് എടുത്ത് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്യണം. ഈ വാഷ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാനും പാടില്ല. അപ്പോൾ ഫ്രിഡ്ജ് എങ്ങനെയാണ് ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത് എന്നതിനെ പറ്റിയൊക്കെ നേരത്തെ തന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവർ ഒന്ന് പോയി കാണണം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതിൽ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. ഫ്രിഡ്ജിലുണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ പോകാനായിട്ടും ഇതുപോലെ ഒരു നാരങ്ങയുടെ തോട് വെച്ചിരുന്നാൽ മതി. അതിലുണ്ടാകുന്ന ബാഡ് സ്മെല്ല് ഫുള്ളായിട്ടും പോകുന്നതാണ്. ഇനി പലർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടാണ് ഫ്രിഡ്ജിനകത്ത് വെള്ളം വീഴുക എന്നുള്ളത്. ഇങ്ങനെ വെള്ളം വീഴുന്ന കംപ്ലൈൻ്റ് ഒക്കെ ഉള്ളത് ഡബിൾ ഡോർ ഫ്രിഡ്ജിലാണ്. ടെക്നീഷ്യനെ വിളിച്ച് മസ്റ്റായിട്ട് ഒന്ന് കാണിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൽ ഇതുപോലെ വെള്ളം കെട്ടി കിടന്നിട്ട് പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. സിംഗിൾ ഡോർ ഫ്രിഡ്ജാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ബാക്ക് സൈഡിൽ വെള്ളം വരുന്നൊരു ഡ്രേ ഉണ്ടാകും. ആ ഡ്രേയിലേക്ക് വെള്ളം വരുന്ന ഹോളിലേക്ക് എന്തെങ്കിലും ജസ്റ്റ് ബ്ലോക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെന്തെങ്കിലും വെച്ച് കുത്തി ഒന്ന് ശരിയാക്കണം. അതിനുശേഷം വെള്ളം വരുന്ന ഡ്രേ നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തതിന് ശേഷം തിരിച്ചു വയ്ക്കാം. ഇങ്ങനെ 2 ആഴ്ച കൂടുമ്പോഴെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ ബാഡ് സ്മെൽ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കൊതുകും മുട്ടയിടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് യൂസ് ചെയ്യുന്നവർ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയുള്ളൊരു കാര്യമാണ് കുറച്ച് സാധനങ്ങൾ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക എന്നുള്ളത്. ഉള്ളി ഐറ്റംസ് ഒന്നും തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ ഒരിക്കലും സൂക്ഷിക്കാനായിട്ടും പാടില്ല. കൊച്ചുള്ളി, വെളുത്തുള്ളി, സവാള അങ്ങനെയുള്ള സാധനങ്ങൾ.
ഉള്ളി ഐറ്റംസ് ഒക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെ ഈർപ്പം ഫുള്ളായിട്ടും അങ്ങ് നഷ്ടപ്പെടും. അത് മാത്രമല്ല, ഫ്രിഡ്ജിൽ ഉള്ളിയിരിക്കുന്ന സമയത്ത് അതിൽ കെമിക്കൽ ചേഞ്ചസ് ഉണ്ടാവുകയും പിന്നീട് നമ്മളത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിനെ അത് കാര്യമായിട്ട് ബാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് ഉരുളക്കിഴങ്ങ്. ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലും കെമിക്കൽ ചേഞ്ചസ് ഉണ്ടായിട്ട് അതിലുള്ള അന്നജം ഫുള്ളായിട്ട് ഷുഗറായിട്ട് മാറുന്നതാണ്. ഇതും നമ്മുടെ ആരോഗ്യത്തെ കാര്യമായിട്ട് ബാധിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാതിരിക്കണം. പിന്നെ ഫ്രിഡ്ജ് യൂസ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ കുറച്ച് സാധനങ്ങൾ മാത്രം വെക്കുക എന്നുള്ളത്. ഒരുപാട് വെയിറ്റുള്ള സാധനങ്ങൾ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഡോറ് പെട്ടെന്ന് തന്നെ കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വെയിറ്റ് കുറഞ്ഞ സാധനങ്ങൾ മാത്രം ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഫ്രിഡ്ജ് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.